ഹരേ കൃഷ്ണ. നോക്കിയോ മാതാജിയുടെ ശ്ലോകങ്ങള്? ആ കേൾക്കുന്നല്ലോ. ഒരു മിനിറ്റ്. ലെവൽ 2 ആദ്യത്തെ എക്സാം ഞാൻ എഴുതിയിട്ടില്ല. ഒരു മിനിറ്റ് മാതാജി. അത് ഇപ്പൊ എന്തായാലും ഒരു ദിവസം വെക്കും മാതാജി, എഴുതാത്തവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് കേട്ടോ. ആ ഡേറ്റ് ക്ലാസ്സിൽ പറയില്ലേ മാതാജി? ഞാനും എഴുതിയിട്ടില്ല. പറയും. കാരണം നിങ്ങൾ എഴുതാത്തവരുള്ളതല്ല, അപ്പൊ അവരോട് പറഞ്ഞിട്ടേ എടുക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് ഉപദേശാമൃതാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അതിന്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് നമുക്ക് എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുതിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലെവൽ 3 ക്ലാസ്സിന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ക്ലാസ് നമുക്കൊന്ന് എടുക്കാം. അപ്പൊ നമ്മളിന്ന് ഉപദേശാമൃതം ക്ലാസ് ആണ് എടുക്കുന്നത്. ഉപദേശാമൃതം എന്ന് പറഞ്ഞാല് നമ്മൾ പുതിയൊരു സബ്ജക്റ്റ് ആണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. നമ്മൾ ഭഗവത്ഗീതയാണ് നമ്മൾ ഇത്രയും പഠിച്ചത് അല്ലെ. ഇനി അടുത്തൊരു ബുക്ക് ഉപദേശാമൃതം. ഉപദേശമാണത്. അതേപോലെ തന്നെ ചെറിയൊരു പുസ്തകമാണത്. കണ്ടില്ലേ, ഇത്രയും ചെറുതാണ്. ഇതില് 11 ഉപദേശങ്ങളാണ് ഇതിലുള്ളത്. അതാണ് നമുക്ക് ഈ ബുക്കില്ല മാതാജി. അപ്പൊ ക്ലാസ് കേൾക്കാലോ? ക്ലാസ് കേൾക്കാട്ടോ. ക്ലാസ് കേട്ടോളൂ. അപ്പൊ ഇത് ഉപദേശാമൃതത്തിന്റെ രചയിതാവ് രൂപഗോസ്വാമിയാണ് ഉപദേശാമൃതം രചിച്ചത്. പുതിയൊരു നമ്മളിപ്പോ പഠിക്കാൻ പോണ ഇപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മളിപ്പോ ശ്രീല പ്രഭുപാദരെ കുറിച്ചൊക്കെ കേട്ടോ. അപ്പൊ ഇനി രൂപഗോസ്വാമി എന്നാണ് നമ്മൾ പറയുക. രൂപഗോസ്വാമി എന്ന് പറയുന്നത് ഷഡ്ഗോസ്വാമിമാരില് ഒരാളാണ് രൂപഗോസ്വാമി. 6 ഗോസ്വാമിമാരുണ്ട്. ഗോസ്വാമി എന്ന് പറഞ്ഞാല് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗോസ്വാമി ആരാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ഗോസ്വാമിമാരെന്ന് പറയുന്നത്. അപ്പൊ രൂപഗോസ്വാമിയാണ് ഈ ഉപദേശാമൃതം, പിന്നെ അതുപോലെ തന്നെ ഭക്തിരസാമൃത സിന്ധു ഇതൊക്കെ രചിച്ചത് ആരാണ്? ഈ രൂപഗോസ്വാമിയാണ് രചിച്ചത്. അപ്പൊ ഈ രൂപഗോസ്വാമി ഷഡ്ഗോസ്വാമിമാരില് 6 ഗോസ്വാമിമാരുണ്ട്. മെയിൻ ആയിട്ട് 6 ഗോസ്വാമിമാരുണ്ട്. ആ 6 ഗോസ്വാമിമാരില് ഒരാളാണ് രൂപഗോസ്വാമി. അവരുടെ ലീഡർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഈ 6 ഗോസ്വാമിമാരില് ഒരാളാണ് രൂപഗോസ്വാമി. ഈ 6 ഗോസ്വാമിമാരെന്ന് പറയുന്നത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. 6 പേര് ഷഡ്ഗോസ്വാമിമാര്. 6 പേര് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. 6 പേര്. പേര് ഒന്നുകൂടി പറയണോ?
പറയൂ. ഒന്ന് രൂപ പറയും മാതാജി. ഗോസ്വാമി, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, സനാതന, ജീവ ഗോസ്വാമി, ജീവ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. 6 പേര്. ഈ 6 പേര് ഷഡ്ഗോസ്വാമിമാരെന്നറിയപ്പെടുന്നത്. ഇതിൽ ഇവരുടെ ലീഡറാണ് എന്ന് അവര് പറയാം രൂപഗോസ്വാമി. ഇവരെല്ലാം ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ്. നമുക്ക് രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്ക് ആദ്യം ഉപദേശാമൃതം എന്താണെന്ന് നമുക്ക് പറയാം. ഒന്നുകൂടി പറയോ? ഈ പേര് ഒന്നുകൂടി പറയോ? ആരാണ് ഫസ്റ്റ്? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. ഈ 6 പേരുടെ പേര് നമ്മളൊന്ന് പഠിച്ചോളൂ ട്ടാ. ഈ 6 പേര്. അപ്പൊ നമ്മള് ഇതില് മാതാജി ഒരു സംശയം, ഇത് ഒരു ഒറ്റ പേരാണോ? രഘുനാഥ ഭട്ട, രഘുനാഥ രണ്ടാളാണ്. രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി. അപ്പൊ ഗോസ്വാമി ഇല്ലേ? വേറെ ഉണ്ട്, ഗോപാല ഭട്ട ഗോസ്വാമി ഉണ്ട്. അങ്ങനെയാണ് 6 പേരാവുന്നത്. ഷഡ് ഗോസ്വാമിമാർ, 6 ഗോസ്വാമിമാരില്ലേ? 6 പേര് കേട്ടോ. അപ്പൊ ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യരാണ് ഇവരെല്ലാവരും. ഇപ്പോ ചൈതന്യ മഹാപ്രഭു നമ്മളിപ്പോ ഇന്ന് കാണുന്ന വൃന്ദാവനം ഒക്കെ നമുക്കിങ്ങനെ കണ്ടുപിടിച്ചു തന്നത് ഈ ഗോസ്വാമിമാരാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ കുറെ നിർദ്ദേശങ്ങള് പാലിച്ച് അതൊക്കെ റെഡിയാക്കി നമ്മളെ മുന്നിലേക്ക് കാണിച്ചു തന്നത് ആരാണ്? ഇവരാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായികളാണ് ഇവരൊക്കെ. ഇപ്പൊ നമുക്ക് പഠിക്കാനായിട്ട് ഇപ്പൊ ഉപദേശാമൃതം എന്ന് പറഞ്ഞാല് ഉപദേശമാണ് ശരിക്കും. ഉപദേശം 11 ഉപദേശങ്ങളാണ് അതിൽ പറയുന്നത്. അപ്പോ ഈ രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠനും പിന്നെ അതുപോലെ തന്നെ സഹോദരനാണ് സനാതന ഗോസ്വാമി. സനാതന ഗോസ്വാമി ജ്യേഷ്ഠനാണ്. പിന്നെ ജീവഗോസ്വാമി എന്ന് പറഞ്ഞ വേറൊരു ജ്യേഷ്ഠന്റെ മകനാണ്, സഹോദരന്റെ മകനാണ് ജീവഗോസ്വാമി. ഈ 3 പേര് ഒരു കുടുംബത്തിലുള്ളവരാണ്. ആര്? രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജീവഗോസ്വാമിയും ഒരേ കുടുംബത്തില്. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ചേട്ടനും അനിയനാണ്. ഒരു ജ്യേഷ്ഠന്റെ മകനാണ് ജീവഗോസ്വാമി. ക്ലിയർ ആയോ അത്രയും? അപ്പോ രൂപഗോസ്വാമി എന്താണ് ജീവഗോസ്വാമിയായിട്ട് ചെറിയൊരു വഴക്കുണ്ടാവണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താണ് രൂപഗോസ്വാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു സരസ്വതി ബ്രാഹ്മൺ കുടുംബത്തിലാണ് രൂപഗോസ്വാമി ജനിക്കുന്നത്. അപ്പൊ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ നമ്മള് ശ്ലോകം ചൊല്ലുമ്പോ പ്രണാമ മന്ത്രത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താണ് നമ്മള് ഫസ്റ്റ് തുടങ്ങുന്നത്? ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപതാന്തികം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലെ അഭിഷ്ടങ്ങൾ, ആഗ്രഹങ്ങള് സ്ഥാപിതം യേന ഭൂതലേ, ഈ ഭൂതലത്തിൽ ആരാണോ സ്ഥാപിക്കുന്നത് ആ രൂപഗോസ്വാമി എപ്പോഴാണോ എനിക്ക് അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ അഭയം തരുന്നത് എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. രൂപഗോസ്വാമിയെ പ്രാർത്ഥിക്കുന്നതിന് പ്രധാന കാരണം ഇന്നത്തെ രീതിയിൽ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയത് രൂപഗോസ്വാമിയാണ്. ഇപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന വൈഷ്ണവ രീതിയിൽ നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു ഓർഡർ ഉണ്ടാക്കി അതനുസരിച്ച് നമ്മൾ ഫോളോ ചെയ്തു പോകുന്ന രൂപഗോസ്വാമിയുടെ ആ നിർദ്ദേശത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പാതയിലാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മളെ രൂപാനുഗാസ് എന്ന് പറയും. രൂപഗോസ്വാമിയെ അനുഗമിക്കുന്നവർ എന്ന് രൂപാനുഗാസ് എന്നും കൂടി നമുക്ക് പറയാം. മാതാജി, സരസ്വതി ഗ്രാമീൺ കുടുംബം എന്ന് പറയുമ്പോ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് സരസ്വതി ഫാമിലി എന്ന് പറയാം. അതായത് എന്താ പറയാ, നമ്മള് ഓരോ സ്ഥലത്ത് പറയില്ലേ ബ്രാഹ്മിൻ ഫാമിലി പല രീതിയിൽ പറയില്ലേ, വൈഷ്ണവ എന്ന് പറയുന്നത് അങ്ങനത്തെ രീതിയിൽ കേട്ടോ. അത് അനുഗമിക്കുന്നവരെ എന്താ പറയുന്നത്? രൂപാനുഗാസ് രൂപഗോസ്വാമിയെ അനുഗമിക്കുന്നവർ രൂപാനുഗാസ് എന്ന് പറയും. നമ്മൾ രൂപാനുഗാസ് എന്ന് പറയും. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന കുറെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഫോളോ ചെയ്തു പോകുന്ന ഈ വിധികളും ഇതൊക്കെ പറയുന്നതൊക്കെ ഇതൊക്കെ നമുക്ക് ഈ ഒരു ക്രോഡീകരിച്ച് ഈ രീതിയിലാക്കി തന്നത് രൂപഗോസ്വാമിയാണ്. അതാണ് നമ്മൾ ഫോളോ ചെയ്തു പോകുന്നത്.
രൂപഗോസ്വാമി എന്താ പറയാ, ശരിക്കും പറഞ്ഞ രൂപമഞ്ജരിയാണ്. അതായത് ഭഗവാന്റെ അഷ്ടസഖിമാരുണ്ടല്ലോ, രാധാറാണിയുടെയും ഭഗവാന്റെയും നമ്മൾ പറഞ്ഞിട്ടുണ്ട് 8 സഖിമാരെ കുറിച്ചിട്ട്. പേര് ലളിത, വിശാഖ എന്നൊക്കെ പറഞ്ഞിട്ട് സഖിമാരുണ്ട്, 8 സഖിമാര്. അതായത് ഭഗവാന്റെ രാധാറാണിയുടെയും കൂടെ നിത്യലീലയിൽ വരുന്ന 8 സഖിമാര്, പ്രധാനപ്പെട്ട 8 പേരുണ്ട്. അവരുടെ പേരുകൾ ഞാൻ പറഞ്ഞുതരാം. ലളിത, വിശാഖ, അതെവിടെയാ അതായത് പറഞ്ഞിട്ടുള്ളത്? മാതാജി ആ പേര് അറിയില്ലല്ലോ. രാധ ഏത് അധ്യായത്തിലാ പറയുന്നത്? അധ്യായത്തിൽ പറയുന്നതല്ലത്, അല്ലാതെ പറഞ്ഞതെന്ന് ചോദിച്ചത് ഞാൻ. അതായത് പറഞ്ഞിട്ടില്ല, ഭഗവാന്റെ അങ്ങനെ പറഞ്ഞില്ല. രാധാറാണിയുടെ മെയിൻ ആയിട്ടുള്ള 8 സഖിമാര്. നിങ്ങള് മായാപൂര് അവിടെ ഇസ്കോണിന്റെ മെയിൻ ക്ഷേത്രത്തിന്റെ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഭഗവാനും രാധാറാണിയും കൂടാതെ 2 സൈഡില് 4 സഖിമാര് കൂടിയിട്ടുള്ള ഫോട്ടോ ആണ് അവിടെ, ഫോട്ടോ അല്ല ബിംബാണ് അവിടെ പൂജിക്കുന്നത്. നിങ്ങളൊന്ന് അടിച്ചു നോക്കാം. ഇസ്കോണിന്റെ ഹെഡ് ക്വാർട്ടർ ഉണ്ടല്ലോ, മായാപൂർ ടെമ്പിൾ ആണ് ഹെഡ് ക്വാർട്ടർ. അവിടുത്തെ പ്രതിഷ്ഠ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഈ അഷ്ടസഖിമാരെയും കൂടി വെച്ചിട്ടാണ് അവിടെ ആരാധന നടത്തുന്നത്. ഭഗവാനും രാധാറാണിയും ഈ അഷ്ടസഖിമാരും. ഈ അഷ്ടസഖിമാരെന്ന് പറയുന്നത് ഇവര് ഭഗവാന്റെ നിത്യലീലയിലുള്ളതാണ് ഇവരൊക്കെ. ഭഗവാന്റെ രാധാറാണിയും എവിടെ കാണണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവരാണ്. അതിൽ പ്രധാനപ്പെട്ട സഖിമാരാണ് ലളിത, വിശാഖ. അതില് അഷ്ടസഖിമാരെ പേര് എഴുതിക്കോളൂ. ലളിത, വിശാഖ, ചമ്പകലത, രംഗദേവി, ചമ്പകലത കഴിഞ്ഞ് ചമ്പകലത കഴിഞ്ഞ് ലളിത, വിശാഖ, രംഗദേവി, രംഗ, തുംഗവിദ്യ, താട്ടോ തുംഗവിദ്യ, സുദേവി, എന്ത് വിദ്യ മാതാജി? തുംഗവിദ്യ, ഓക്കെ. തുംഗവിദ്യ, സുദേവി, 6 പേരായി. സുദേവി, ചിത്രലേഖ, ഇന്ദുലേഖ. മാതാജി ചിത്രലേഖയുണ്ട്. ചിത്രലേഖ കൂടി ഉണ്ട് അല്ലേ? ഞാനത് ഓർത്തു. അപ്പൊ ഇതില് ഈ അഷ്ടസഖിമാരില് ഇവര് സഖിമാരാണ്, അഷ്ടസഖിമാര്. ഇനി ഇവർക്ക് കുറെ അസിസ്റ്റൻസ് ഉണ്ടാവും. ഇവരെ സഹായിക്കാനായിട്ട് കുറച്ച് അസിസ്റ്റന്റുകൾ ഉണ്ടാവും. അവരാണ് മഞ്ചരിമാർ എന്നാണ് അവരറിയപ്പെടുന്നത്. അവരെ സഹായിക്കുന്നവര് മഞ്ചരിമാര്. ഇവരൊക്കെ അഷ്ടസഖിമാര്, ഭഗവാന്റെ രാധാറാണിയുടെ സഖിമാരാണ്. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇപ്പൊ അവര് എല്ലാ ദിവസവും വൃന്ദാവനത്തില് ഭഗവാനും രാധാറാണി എവിടെ മീറ്റ് ചെയ്യണം, അവരിന്ന് എവിടെ കാണണം, അവരിന്ന് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ സഖിമാരാണ്. ലളിത സഖിയും വിശാഖ സഖിയും ഒക്കെ കൂടിയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നുണ്ടാവുക. ഇനി ഇവർക്ക് സഹായത്തിനുള്ളതാണ് മഞ്ചരിമാര്. ഈ മഞ്ചരിമാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെക്കാളും പ്രായം കുറഞ്ഞവരായിരിക്കും മഞ്ചരിമാര്. അതിലൊരു മഞ്ചരിയാണ് ഈ രൂപമഞ്ചരി. അപ്പൊ ഭഗവാന്റെ നിത്യ ലീലയിലുള്ളതാണ് ഇവരൊക്കെ. അപ്പൊ ഭഗവാൻ അവതരിക്കുമ്പോ ഇവരൊക്കെ എന്ത് ചെയ്യും? ഇവിടേക്ക് വരും. നമ്മൾ പഠിച്ചില്ലേ ഇപ്പൊ ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അതേപോലെ രൂപഗോസ്വാമിയാണ്, രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമിയായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു ഈ പറഞ്ഞ പോലെ എപ്രകാരമാണോ ഭഗവാൻ ബ്രഹ്മാവിന് ആ ജ്ഞാനം പകർന്നു കൊടുത്തത്, അതേപോലെ ക്ലാസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ലൈവാണ്. എപ്രകാരമാണോ ഭഗവാൻ തേനേ ബ്രഹ്മഹൃദായ ആദികവിയെ മുഹ്യന്തിയ സൂരയ നമ്മൾ ഭാഗവതത്തിലെ ഫസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ. അതായത് എപ്രകാരമാണോ ഭഗവാൻ ബ്രഹ്മാവിന് ആ ജ്ഞാനം പകർന്നു കൊടുത്തത്, ഹൃദയത്തിലേക്ക് കൊടുത്ത പോലെയാണ് ആരാണ് ചൈതന്യ മഹാപ്രഭു ഈ ഒരു ജ്ഞാനം രൂപഗോസ്വാമിക്ക് കൊടുക്കുന്നത്. കാരണം രൂപഗോസ്വാമി ആണ് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിൽ അഭിഷ്ടങ്ങൾ മുഴുവനും മനസ്സിലാക്കുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ, പ്രാർത്ഥനാ ശ്ലോകത്തിൽ നമ്മൾ ചൊല്ലില്ലേ. അപ്പൊ ആ രൂപഗോസ്വാമിക്ക് അതേപോലെ പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ 10 ദിവസം കൊണ്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞൊരു വലിയൊരു കടല് പോലെ നമുക്ക് എഴുതി തന്നിരിക്കുന്ന പുസ്തകം. പഠിക്കും നമ്മളത്. അപ്പൊ രൂപഗോസ്വാമിക്ക് അങ്ങനെ പറഞ്ഞു. അപ്പൊ അത്രയും അറിവുള്ള ഒരു വ്യക്തിയും അത്രയും ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിയുമാണ് ആര്? രൂപഗോസ്വാമി. അത്രയും ബുദ്ധിമാനും അറിവുള്ള ഒരു വ്യക്തിയാണ് രൂപഗോസ്വാമി. അങ്ങനെ രൂപഗോസ്വാമി ബുദ്ധിമാനായിട്ടുള്ള അങ്ങനെ ഒരു ആചാര്യൻ, ഇതേപോലെ തന്നെ ഒരു ആചാര്യൻ രൂപഗോസ്വാമി ഇങ്ങനെ എഴുതിയപ്പോ ഈ ചൈതന്യ മഹാപ്രഭു പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതിയതില് ഒരു തെറ്റ് കണ്ടുപിടിക്കും. തെറ്റാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം തെറ്റാണെന്ന് പറയും. അപ്പൊ രൂപഗോസ്വാമി എന്ത് ചെയ്യും? എത്ര ദിവസത്തെ ഉപദേശം 10 ദിവസം.
10 ദിവസം പ്രയാഗ്രാജിൽ വെച്ചിട്ടാണ് ഉപദേശിക്കുന്നത്. പ്രയാഗ്രാജിലെ ദശാശ്വമേധ ഘട്ടിൽ വെച്ചിട്ടാണ് ഉപദേശം കൊടുക്കുന്നത്. അത് പറയാം നമ്മൾ ഇനി പേരൊന്നുകൂടെന്ന് പറഞ്ഞു മാതാജി. ഏത് എന്ത് ഘട്ടെന്ന് പറഞ്ഞു? ദശാശ്വമേധ ഘട്ട്, ദശ അശ്വമേധ ഘട്ടം, ദശ അശ്വമേധ ഘട്ട്. മാതാജി ഈ ബുക്ക് നമ്മുടെ അടുത്തില്ല, അപ്പൊ മാതാജി വായിക്കുന്നതിന്റെ സ്ലൈഡ് ഒന്ന് ഇടുക, നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കായിരുന്നു. ഇതിൽ സ്ലൈഡ് ഇല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഇത് പറയുന്നത്. ആണോ? ഓക്കെ ഓക്കെ. ഞാൻ ഞാൻ വിചാരിച്ചു നോട്ട് കൊണ്ട് വെച്ച് നോക്കി പറഞ്ഞത് കേട്ടോ. വായിക്കുമ്പോൾ സ്ലൈഡുകൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അത് സ്ക്രീൻഷോട്ട് എടുക്കാന്ന് വെച്ചിട്ട്. ഇല്ല, ഞാനിതിപ്പോ എന്റെ നോട്ട് വെച്ച് പറഞ്ഞത് അതൊക്കെ. എന്നിട്ട് നിങ്ങൾക്ക് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അതിപ്പോ ഈ രൂപമഞ്ജരിയുടെ കണക്ഷൻ മനസ്സിലായില്ല. രൂപമഞ്ജരി കണക്ഷൻ നമുക്ക് പിന്നെ പറയാം. രൂപമഞ്ജരി ഇപ്പൊ ഇത്ര പ്രധാനമായിട്ടില്ല ഇതില്, കാരണം നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാലോ. രൂപമഞ്ജരി അതുമാതിരി അഷ്ടസഖിമാരിലൊന്നും രുക്മിണിയൊന്നും വരുന്നില്ല. അപ്പൊ നമ്മള് വേറെ സഖിമാര് അവര് രാജ്ഞിമാരാണ്. സഖിമാര് വേറെ, രാജ്ഞിമാര് വേറെ. ഗോപികമാരല്ല അവര്. ഗോപികമാര് വേറെ, ഗോപികമാര് വേറെ, രാജ്ഞിമാര് വേറെ. രണ്ടാ. പഠിക്കും നമ്മൾ അതൊക്കെ കേട്ടോ. പ്രഭു ഇരുന്നോ, ക്ഷമയോടെ ഇരുന്നോ, നമുക്ക് പഠിക്കാം അതൊക്കെ. രണ്ടാണ്. എന്നിട്ട് അപ്പോ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയത്? അപ്പൊ ഇവിടെ രൂപഗോസ്വാമി ഇത് മുഴുവനും രചിച്ചപ്പോ അതിലൊരു ചെറിയൊരു തെറ്റ് കണ്ടുപിടിച്ചപ്പോ ഇദ്ദേഹം പണ്ഡിതനാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഈ രൂപഗോസ്വാമി സമ്മതിച്ചു കൊടുത്തു. അതായത് എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് രൂപഗോസ്വാമി പറഞ്ഞു. പക്ഷെ രൂപഗോസ്വാമിയുടെ സഹോദരനായിട്ടുള്ള ഈ സഹോദരന്റെ മകനാണ് ജീവഗോസ്വാമിക്ക് അറിയാം രൂപഗോസ്വാമിക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ല. കാരണം അദ്ദേഹം പണ്ഡിതനാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങൾക്കും അത്രയും അറിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ രൂപഗോസ്വാമിയോട് പറയാതെ ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ ആചാര്യന്റെ അടുത്ത്, വല്ലഭാചാര്യരുടെ അടുത്ത് പോയിട്ട് ഒരു സംവാദം ചെയ്യാൻ ചെല്ലും, രൂപഗോസ്വാമിയുടെ അടുത്ത് പറയാതെ. അങ്ങനെ ആ സംവാദത്തില് വല്ലഭാചാര്യര് അങ്ങനെ ആ സംവാദത്തില് ജീവഗോസ്വാമി ജയിക്കും, വല്ലഭാചാര്യര് തോറ്റുപോകും. അപ്പോ ജീവഗോസ്വാമിയുടെ ഓടിച്ചെന്നിട്ട് ആ സന്തോഷം ആരുടെ അടുത്ത് പറയും? രൂപഗോസ്വാമിയുടെ അടുത്ത് പറയാനായിട്ട് ഓടിച്ചെല്ലും. കാരണം രൂപഗോസ്വാമിക്ക് തെറ്റ് പറ്റില്ല എന്നുള്ളത് അറിയാലോ. പക്ഷെ രൂപഗോസ്വാമി സമ്മതിച്ചു കൊടുത്താണ്. അദ്ദേഹം ഒരു സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, പണ്ഡിതനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് തോറ്റു കൊടുക്കുന്നതുകൊണ്ട് ബുദ്ധി പ്രശ്നമില്ലല്ലോ എന്ന് വെച്ചിട്ട് സമ്മതിച്ചു കൊടുക്കുന്നതാണ്. പക്ഷെ ഇത് സന്തോഷത്തോടെ ചെന്നിട്ട് ജീവഗോസ്വാമി പറയാൻ പോകുമ്പോ അദ്ദേഹം വഴക്ക് പറയും. രൂപഗോസ്വാമി ഇദ്ദേഹത്തെ വഴക്ക് പറയാ, നീ എന്തിനാണ് ഇങ്ങനെ സീനിയർ ആയിട്ടുള്ള ഒരു വൈഷ്ണവനോട് നമ്മൾ തർക്കിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്, ജ്യേഷ്ഠന്റെ മകനല്ല, അപ്പൊ വഴക്ക് പറയും. എന്നിട്ട് പറയും, നിനക്കിനി ഈ വൃന്ദാവനത്തിൽ താമസിക്കാനുള്ള യോഗ്യത ഇല്ല, ഇവിടെ നിന്ന് പോകാൻ പറയും. അങ്ങനെ വൃന്ദാവനത്തിൽ നിന്ന് എവിടേക്ക് പറഞ്ഞേക്കാം? മധുരയിലേക്ക് പറഞ്ഞു വിടും. വൃന്ദാവനത്തിൽ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ജീവഗോസ്വാമിയെ മധുരയിലേക്ക് പറഞ്ഞു വിടും. അങ്ങനെ മധുരയിൽ ചെന്നിട്ട് ഈ ജീവഗോസ്വാമിയുടെ ജീവിതം ഭയങ്കര കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി, കുറെ ഭിക്ഷയൊക്കെ എടുക്കും. പക്ഷെ ഭിക്ഷ എടുത്താലും ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് അവിടെ ജീവിച്ചു പോണത്. ഇത് ആരറിയും? സനാതന ഗോസ്വാമി അറിയും. അതായത് സനാതന ഗോസ്വാമി എന്ന് വെച്ചാൽ ആരാണ്? രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠനാണ്. ജീവഗോസ്വാമിയുടെ അച്ഛന്റെ ജ്യേഷ്ഠനാണല്ലോ. അറിയുമ്പോ രൂപഗോസ്വാമിയുടെ അടുത്ത് വന്നിട്ട് പറയും, ജീവഗോസ്വാമിയുടെ അവസ്ഥ ഭയങ്കര മോശമാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോ അങ്ങനെ ജീവഗോസ്വാമിക്ക് ഉപദേശം കൊടുത്തുകൊണ്ട് രൂപഗോസ്വാമി എഴുതുന്ന 11 കത്തുകളാണ് ഈ 11 ഉപദേശങ്ങളായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ രൂപഗോസ്വാമിക്ക് ഈ 11 ഉപദേശങ്ങള് രൂപഗോസ്വാമി 11 കത്തുകൾ അയക്കും ജീവഗോസ്വാമിക്ക്. ആ 11 കത്തുകള് ജീവഗോസ്വാമി സൂക്ഷിച്ചു വെച്ച് അത് ക്രോഡീകരിച്ചിട്ടാണ് ഈ 11 ഉപദേശങ്ങളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞത് 11 കത്തുകളാണ് ശരിക്കും. അത് 11 ഉപദേശങ്ങളാക്കിയിട്ട്, അതിനാണ് ഞാൻ ഈ ഒരു ജസ്റ്റ് ആ സ്റ്റോറി പറഞ്ഞത്. അപ്പൊ 11 കത്തുകളാക്കിയിട്ട് കൊടുത്തതാണ് ഈ 11 ഉപദേശങ്ങളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഉപദേശാമൃതം എന്ന് പറയുന്നത് രൂപഗോസ്വാമി ഉപദേശിക്കുന്നതാണ്. രൂപഗോസ്വാമിയുടെ സഹോദരന്റെ പുത്രനാണോ ജീവഗോസ്വാമി? അതെ, സഹോദരന്റെ പുത്രനാണ് ജീവഗോസ്വാമി. അപ്പൊ ജീവഗോസ്വാമിക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. അപ്പൊ അതില് മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാല് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വികാരമല്ല. നമ്മൾ എന്താണ് പറയുന്നത്? ഭക്തി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു വികാരമല്ല. അത് എന്താണ്? അത് അച്ചടക്കമുള്ള ഒരു ജീവിതം, അതൊരു ശൈലി. അച്ചടക്കമുള്ള ഒരു ജീവിത ശൈലിയാണ് അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുക. ഒന്നാമത്തെ ഒരു കാര്യം അതാണ് മെയിൻ ആയിട്ട് ഉപദേശാമൃതത്തിൽ പറയുന്നത്. നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന അച്ചടക്കത്തിലുള്ള ഒരു ജീവിത ശൈലിയാണെന്ന്
എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുക, ഒന്നാമത്തെ കാര്യം. പിന്നെ പറയുന്നത് ഇത് മനസ്സിലാക്കാതെ നമുക്ക് ഈ ഉപദേശങ്ങൾ മനസ്സിലാക്കാതെ നമുക്ക് ഈ ഭക്തിയുടെ രസങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പ്രയാസമായിരിക്കും. ഭക്തിയുടെ രസങ്ങൾ, ഭക്തി മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്തറിഞ്ഞിരിക്കണം? ഉപദേശാമൃതം, ഈ ഉപദേശങ്ങള് നമ്മൾ പാലിക്കാനായിട്ട് ശ്രമിക്കണം, നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. പിന്നെ വന്നിട്ട് ഭക്തി എന്ന് പറഞ്ഞത് എന്തല്ല, ഒരു വികാരമല്ല, അതെന്താണ്? അച്ചടക്കമുള്ള ഒരു ജീവിത ശൈലിയാണത്. നമ്മുടെ അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു ജീവിത ശൈലിയാണ് എന്ത്? ഭക്തി എന്ന് പറയുന്നത്. അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുക. പിന്നത്തെ ഒരു പോയിന്റ് നമ്മൾ എന്താ പറഞ്ഞത്? ഇത് മനസ്സിലാക്കാതെ ഈ എന്താണ് ഉപദേശാമൃതം, അത് മനസ്സിലാക്കാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ ഉന്നതമായിട്ടുള്ള രസങ്ങൾ, ആ ഭക്തിയുടെ ഉന്നത തലങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പ്രയാസമായിരിക്കും. ഭക്തി എന്താണെന്ന് അറിയണമെങ്കിൽ നമുക്ക് എന്ത് അറിഞ്ഞിരിക്കണം? ഉപദേശാമൃതം നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ അതില് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഉപദേശാമൃതം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അങ്ങോട്ട് കടക്കാനായിട്ട്. 2. പിന്നെ നമുക്ക് ഭക്തി എന്ന് പറയുന്നത് നമുക്ക് തനിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഭക്തി നമുക്ക് ഒറ്റയ്ക്ക് വീട്ടിലിരുന്നിട്ട് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഭക്തി. അതെങ്ങനെയാണ്? ഒരു സമൂഹമായിട്ട് അല്ലെങ്കിൽ ഒരു സത്സംഗമായിട്ടായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. അതൊക്കെ ഇപ്പൊ നമുക്ക് മനസ്സിലായി വരാണ് ശരിക്കും അല്ലെ. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതല്ല, അതൊക്കെ ഒരു സത്സംഗമായിട്ട് ഒരു സമൂഹമായിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. പിന്നെ വന്നിട്ട് എത്ര എഴുതിയോ? 3 പോയിന്റ് എഴുതി. പിന്നെ വന്നിട്ട് രൂപഗോസ്വാമിക്ക് പിന്നെ എന്ത് മനസ്സിലായി? ചൈതന്യ മഹാപ്രഭുവിന്റെ കാലശേഷം എന്ത് സംഭവിക്കും? ഇവിടെ എല്ലാം ഈ പറഞ്ഞ പോലെ ഭക്തി ഭക്തി പ്രസ്ഥാനം ആകെ പ്രചരിക്കുന്നു മനസ്സിലായി. മാത്രമല്ല ആ ഭക്തി പ്രസ്ഥാനത്തിൽ ഉണ്ടാകുന്ന സംശയങ്ങളും ഈ നിർദ്ദേശങ്ങളും നൽകാൻ ആളില്ലാതെ വരുമ്പോ ഈ ഉപദേശാമൃതം അവർക്ക് എന്തായിരിക്കും? അവർക്കതൊരു വഴികാട്ടിയായിരിക്കും എന്നും ആര് മനസ്സിലാക്കി? രൂപഗോസ്വാമി മനസ്സിലാക്കി. അപ്പൊ അതിനും കൂടിയിട്ട് അവരെ ശരിയായൊരു വഴിയിലേക്ക് കണ്ടെത്താൻ, അവർക്കൊരു ശരിയായൊരു പാത കണ്ടെത്താൻ ഏതിലൂടെ സാധിക്കും? ഈ ഉപദേശാമൃതത്തിലൂടെ സാധിക്കുമെന്നും ആര് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാണ് ഇത് രചിക്കുന്നത്? രൂപഗോസ്വാമി ഇത് രചിച്ചത്. ഇത്ര എഴുതിയോ? പിന്നെ അടുത്തൊരു പോയിന്റും കൂടി, നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാല് നമുക്ക് പെട്ടെന്ന് ഭഗവാനോട് ഒരു ഭക്തി നമുക്ക് ഉണ്ടാവില്ല ഒരിക്കലും. ഭക്തി തീവ്രമായിട്ട് ഭഗവാനോടൊരു പ്രേമം അത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാവില്ല. എങ്ങനെയാണ് ഉണ്ടാവാത്? അതിന് നമ്മൾ ആദ്യം നമ്മളെ മനസ്സിനെ ശുദ്ധീകരിക്കുക. ഇതും ഒരു പോയിന്റിൽ പറഞ്ഞത് അതാണ്. ആദ്യം ഭക്തി നമുക്ക് ഉണ്ടാവണമെങ്കിൽ, ഭഗവാനോട് ഒരു പ്രേമം ഉണ്ടാവണമെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം? നമ്മുടെ മനസ്സിനെ നമുക്ക് ശുദ്ധാക്കണം. അല്ലാതെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഒറ്റ ഇതിൽ നമുക്ക് കിട്ടുന്നതല്ല എന്ത്? ഭഗവാനോടുള്ള ഒരു പ്രേമം. എപ്രകാരമാണ് നമ്മളിപ്പോ ഒരു എന്താ പറയുക, ഒരു പാടത്തിൽ അല്ലെങ്കിൽ തോട്ടത്തില് നമ്മള് വിളകൾ ഇടാൻ നോക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? മണ്ണ് കിളച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ വിത്ത് ഇടുക അല്ലെ. അപ്പോഴാണ് വിത്ത് മുളച്ച് വരുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളുടെ ഉള്ളിൽ ഭക്തി ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ മനസ്സ് ശുദ്ധീകരിക്കണം, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഈ ഭക്തി മാർഗത്തിൽ പോകാനുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉപദേശിക്കുന്നത്. എങ്ങനെയാണ് ഈ ഭക്തി മാർഗത്തിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുക, ഭഗവാനോടുള്ള ഒരു പ്രേമം വളർത്തിയെടുക്കാൻ സാധിക്കുക, അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഭഗവാനോടുള്ള ഒരു പ്രേമവും കാമവും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണെന്ന് അറിയാവോ? പ്രേമവും കാമവും ഈ 2 വാക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന് ഇഷ്ടം, പ്രേമം വിട്ടുകൊടുക്കലാണ്, സ്നേഹത്തിന് വേണ്ടി വിട്ടുകൊടുക്കലാണ്. അതന്നെ, ഒന്ന് ഇഷ്ടം, മറ്റത് ആഗ്രഹം. അല്ല, ഞാൻ പറയാ, പ്രേമം എന്ന് വെച്ചാല് നമ്മൾ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് പ്രേമം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് കാമം. ക്ലിയർ ആയോ? അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നെങ്കിൽ അതെന്താണ്? കാമമാണ്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെയാണ് നമ്മൾ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അത് പ്രേമമാണ്. അപ്പൊ നമുക്ക് എന്താ ഉണ്ടാവേണ്ടത്? പ്രേമമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അപ്പൊ ഇതാണ് ഒന്ന് ചെറിയൊരു ഔട്ട്ലൈൻ ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഉപദേശാമൃതത്തിന്റെ സൈഡിലേക്ക് തന്നെ പോകാം. അപ്പൊ നമ്മള് ഉപദേശാമൃതം നമ്മൾ പറഞ്ഞു രൂപഗോസ്വാമിയാണ് രചിച്ചതെന്ന് പറഞ്ഞു. ഒരു ബ്രാഹ്മിൻ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ബുദ്ധിമാനായിരുന്നു നമ്മൾ പറഞ്ഞു അല്ലെ. ഈ ബുദ്ധിമാനായിരുന്നു വെച്ചാൽ ഭയങ്കര ബുദ്ധിമാനായിരുന്നു. സഹോദരനും സനാതന ഗോസ്വാമി 2 പേരും ബുദ്ധിമാന്മാരായിരുന്നു. അപ്പൊ അന്നത്തെ ഭരണം നടത്തിയിരുന്നത് മുസ്ലിം ഭരണമായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ അന്നത്തെ മുസ്ലിം ഭരണ ചക്രവർത്തി നവാബ് ഹുസൈൻ ഷാ
നവാബ് ഹുസൈൻ ഷാ ഇവരെ കുറിച്ച് കേട്ടിട്ട് അവരുടെ മന്ത്രിസഭയിലേക്ക് ഇവരെ ക്ഷണിക്കും. രൂപ ഗോസ്വാമിയെ, സനാതന ഗോസ്വാമിയെ ക്ഷണിക്കും. അപ്പൊ ഇവര് രണ്ടുപേരും എന്താണ്, ഈ വൈഷ്ണവ പാരമ്പര്യം ഫോളോ ചെയ്ത് അവിടെ ഉള്ളവർക്കൊക്കെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് ഭക്തി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെ അങ്ങോട്ട് ക്ഷണിക്കുമ്പോൾ ഇവര് പോകാനായിട്ട് തയ്യാറാകില്ല. കാരണം ഇവർക്ക് വെറുതെ പോയി അവിടെ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. മുസ്ലിമിന്റെ ഭരണസമിതിയിൽ പോണെങ്കിൽ ആദ്യം അവർക്കറിയാം മതം മാറ്റും അല്ലെ, അറിയാലോ, നമ്മ അങ്ങനെയാണല്ലോ സാധാരണ ഒക്കെ നടക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് പോകാനായിട്ട്, ഇവർക്ക് അല്ലെങ്കിൽ ഇഷ്ടം ഉണ്ടായിരുന്നില്ല പോകാനായിട്ട്, പക്ഷെ ഇവരെ ഭീഷണിപ്പെടുത്തും. അതല്ലെങ്കിൽ ഇവരുടെ മറ്റുള്ളവരൊക്കെ ഇവരെ ഉപദ്രവിക്കുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ആ മന്ത്രിസഭയിലേക്ക് പോകേണ്ടി വരും, രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും. അങ്ങനെ അവിടെ ഹരികൃഷ്ണ എന്നോടെല്ലാം പറഞ്ഞോ, അവർ ജനിച്ചത് എവിടാണ്? അവര് ബംഗാളിലാട്ടോ. അപ്പൊ അങ്ങനെ പോകേണ്ടി വരും. അങ്ങനെ അവിടെ ചെന്ന് ഇവരെ പേര് മാറ്റും. ഡബീർ ഖാസ്, സക്കീർ മാലിക് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ പേര് മാറ്റി ഇവര് മുസ്ലിം ആവേണ്ടി വരാണ്. അങ്ങനെ അവിടെ മന്ത്രിസഭയില് പിന്നെ അവര് അവിടെ സേവനം ചെയ്ത് അവിടെ നിൽക്കാണ്. അങ്ങനെ പേര് പറയൂ മാതാജി പ്ലീസ്, ഒന്നുകൂടി പേര് പറയൂ. ഡബീർ ഖാസും സക്കീർ മാലിക്. ഡബീർ ഖാസ്, സക്കീർ മാലിക്, DABIR, ഡബീർ ഖാസും സക്കീർ മാലിക്കും. അങ്ങനെ അതിനുശേഷം ഇവരെന്ത് ചെയ്യാണ്, ഇവരവിടെ ജോലി ചെയ്ത് പോകാണ്. അങ്ങനെ കുറെ കഴിഞ്ഞ് അങ്ങനെയാണ് പിന്നെ ചൈതന്യ മഹാപ്രഭു. മാതാജി ഒരു ഡൗട്ട്, രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ആണോ വിളിക്കുന്നേ? അതെ. അപ്പൊ അതില് കബീർദാസ് ആരാണ്? രൂപ ഗോസ്വാമി പിന്നെ സനാതന ഗോസ്വാമി. ഡബീർ ഖാസും സക്കീർ മാലിക്, സനാതന ഗോസ്വാമി. അങ്ങനെ ഇവര് അവിടെ ചെന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ നേരെ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ അവർക്ക്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചൈതന്യ മഹാപ്രഭു ആദ്യമായിട്ട് വരുന്നത്. രാമകേളി എന്ന സ്ഥലത്താണ് ആദ്യമായിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ ഇവർ കണ്ടുമുട്ടുന്നത്. അലഹാബാദിൽ എവിടെയാണ്, അവിടെ രാമകേളി എന്ന സ്ഥലത്ത് ആദ്യമായിട്ട് ചൈതന്യ മഹാപ്രഭു ആയിട്ട് കണ്ടുമുട്ടും. ആ കണ്ടുമുട്ടൽ കഴിഞ്ഞു അവർ തിരിച്ചു പോകും. പിന്നീട് രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണ് എവിടെ വരുന്നത്, ദശാശ്വമേധ ഘട്ടിൽ. അതായത് രാമകേളി കഴിഞ്ഞ് പ്രയാഗ്രാജില് രണ്ടാമത്തെ കൂടിക്കാഴ്ച പ്രയാഗ്രാജില്. അവിടെ വെച്ചിട്ടാണ് ഈ പറഞ്ഞ പോലെ ഉപദേശങ്ങളൊക്കെ ആര് കൊടുക്കുന്നത്, രൂപ ഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു കൊടുക്കുന്നത് രണ്ടാമത്തെ കൂടിക്കാഴ്ചയിൽ. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ കൂടിക്കാഴ്ച നടത്തി. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായതിനു ശേഷം സനാതന ഗോസ്വാമിയും രൂപ ഗോസ്വാമിയും ജോലി ചെയ്തുകൊണ്ടിരിക്കില്ല അവര്. രൂപ ഗോസ്വാമി എന്ത് ചെയ്യും, അവിടെ നിന്ന് വളണ്ടറി റിട്ടയർമെന്റ് മേടിക്കും. എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് വളണ്ടറി റിട്ടയർമെന്റ് മേടിച്ച് അവിടെ നിന്ന് ആള് രക്ഷപ്പെട്ടു പോരും. രൂപ ഗോസ്വാമി പോരും, പക്ഷെ സനാതന ഗോസ്വാമിക്ക് പോരാൻ സാധിക്കില്ല അവിടെ നിന്ന്. അങ്ങനെ രൂപ ഗോസ്വാമി പോരുമ്പോ അന്നത്തെ സമയത്ത് എന്താണ്, സ്വർണ്ണ നാണയങ്ങളാണ് കൊടുക്കുക അല്ലെ. റിട്ടയർമെന്റ് ചെയ്യുമ്പോൾ കുറെ പൈസയൊക്കെ കിട്ടില്ല. അങ്ങനെ കിട്ടി. അങ്ങനെ അദ്ദേഹത്തിന്റെ നമുക്ക് മാതൃക പറയുന്നത് രൂപ ഗോസ്വാമിയാണ്. അദ്ദേഹത്തിന് കിട്ടിയ സ്വർണ്ണ നാണയം പൈസയുടെ 50% ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം നീക്കി വെക്കുന്നത്. 50% ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും 25% സ്വന്തം ആവശ്യത്തിനും 25% ബന്ധുക്കളുടെ ആവശ്യത്തിനും വേണ്ടിയിട്ട് അദ്ദേഹം നീക്കി വെക്കും. കിട്ടിയ പൈസയുടെ അല്ലെങ്കിൽ സ്വർണ്ണ നാണയത്തിന്റെ 50% ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭക്തന്മാരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും 25% സ്വന്തം ആവശ്യത്തിനും 25% ഭക്തന്മാരുടെ ബന്ധുക്കളുടെ. ഇതൊക്കെ നമ്മൾ ഇനി ക്ലാസ് എടുക്കുമ്പോൾ ഒന്നും കൂടി പറഞ്ഞു പോകും. എന്നാലും ഞാനൊരു ഇൻട്രൊഡക്ഷൻ തരുന്നത് അതൊക്കെ. അപ്പൊ ഈ ചൈതന്യ ഗുരുസ്വാമി ഇവർക്ക് കൊടുക്കുമ്പം പ്രയാഗ്രാജിലെ സെക്കൻഡ് മീറ്റില് അപ്പൊ ഇവര് അപ്പോഴും മുസ്ലിംസ് തന്നെ അല്ലേ, കബീർദാസ് അല്ലേ? അപ്പൊ അതെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആണ് എന്നിട്ട് ഇവർക്ക് ഇവരെ ശിഷ്യരായിട്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മാറിയോ? അപ്പൊ സ്റ്റിൽ റിമെയിൻ കബീർദാസ്. അതിനുശേഷം ഇവര് പേര് മാറും. ഇവര് അങ്ങനെയാണ് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി എന്നീ പേര് ചൈതന്യ മഹാപ്രഭു ഇടുന്നതായിട്ടാണ് പറയുന്നത്. പിന്നീട് എന്താണ് അപ്പൊ പേരായത്? പിന്നീടല്ല, ഇവരെ പേര് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി എന്ന് ചൈതന്യ മഹാപ്രഭു ആണ് ഈ പേര് പറയുന്നത്. അങ്ങനെയാണ്. കബീർദാസിനും സക്കീർ മാലിക്കിനും മുമ്പോ അതെനിക്ക് സംശയമുണ്ട് പ്രഭു, ആ പേരെന്താന്നുള്ളത് ഞാൻ പറയട്ടെ, ആ പേര് നോക്കിയിട്ട്. അപ്പൊ ഇവര് രൂപ ഗോസ്വാമി, ഞാൻ ഇതില് പേര് നോട്ട് ചെയ്തിട്ടില്ല അതുകൊണ്ടാണ്. അപ്പോ എന്താ പറഞ്ഞത് നമ്മള്,
അങ്ങനെ രൂപഗോസ്വാമി കണ്ടു. രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടു. അങ്ങനെ റിട്ടയർമെന്റ് എടുത്ത് വന്നു. രൂപഗോസ്വാമിയെ ശിഷ്യനായിട്ട് സ്വീകരിച്ചു. പക്ഷെ സനാതന ഗോസ്വാമി അപ്പോഴും വന്നിട്ടില്ല. പക്ഷെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ആൾക്ക് പറ്റിയില്ല. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ലീവ് എടുത്തിട്ട് വീട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യും, വയ്യാന്ന് പറഞ്ഞിട്ട് ലീവ് എടുക്കും. എന്നിട്ട് വന്നിട്ട് വീട്ടിലിരുന്നിട്ട് ഭാഗവതം പഠിപ്പിക്കും എല്ലാവരെയും. ഭാഗവതം പഠിപ്പിക്കാനാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഈ അവിടുത്തെ രാജാവ് ഇത് മനസ്സിലാക്കിയിട്ട് അന്വേഷിച്ച് വന്നപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഭാഗവതം പറഞ്ഞു കൊടുക്കുക എല്ലാവർക്കും. അങ്ങനെ പിടിച്ചുകൊണ്ട് ജയിലിലിടും. മനസ്സിലാവുമല്ലോ, കാരണം അറിയുമല്ലോ കുറെ കഴിയുമ്പോൾ ഇതൊക്കെ. അപ്പൊ പിടിച്ചുകൊണ്ട് ജയിലിലിടും. അങ്ങനെ രൂപഗോസ്വാമി എന്ത് ചെയ്യും, നീക്കി വെച്ച പൈസ ഉണ്ടല്ലോ, അതിൽ 25% നീക്കി വെച്ച് തീർത്തിട്ട് അത് പൈസ എടുത്ത് കൊടുത്ത് അങ്ങനെ സനാതന ഗോസ്വാമി അവിടെ നിന്ന് രക്ഷിക്കും. അങ്ങനെ പിന്നെ ഇവർ അവിടെ നിന്ന് വിട്ട് പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒപ്പം ചേരാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒപ്പം അവര് ചേരുന്നതും. പിന്നെ ചൈതന്യ മഹാപ്രഭു ഇവരെടുത്ത് പറഞ്ഞത് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനാണ് ഇവരോട് പറഞ്ഞത്. ഒന്ന്, വൃന്ദാവനത്തിലെ രാധാകുണ്ട് കണ്ടുപിടിക്കാനായിട്ട്. രാധാകുണ്ട് ഇന്നത്തെ പോലത്തെ ആയിരുന്നില്ല. അപ്പൊ ആ രാധാകുണ്ടിന്റെ സ്ഥാനം പറഞ്ഞു കൊടുത്തിട്ട് അത് വിപുലീകരിക്കാനായിട്ട് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ മൂർത്തികൾ, ആരാധനാ മൂർത്തികൾ സ്ഥാപിക്കാനായിട്ട്, പിന്നെ ഭക്തി പ്രചരിപ്പിക്കാനായിട്ട്, ഭക്തിയെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ എഴുതാനായിട്ട്, അങ്ങനെ കുറെ നിർദ്ദേശങ്ങൾ ചൈതന്യ മഹാപ്രഭു അവർക്ക് നൽകും. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആകെ നമുക്ക് ശിക്ഷാഷ്ടകം എന്ന് പറഞ്ഞ 8 ശ്ലോകങ്ങൾ അത് മാത്രമേ ചൈതന്യ മഹാപ്രഭുവിൻ്റെതായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് ഉപദേശിക്കുക ചെയ്യുന്നത്. ബാക്കിയെല്ലാം രൂപഗോസ്വാമിയാണ് എഴുതുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ എന്ന് പറയാൻ നമുക്ക് ആകെ ശിക്ഷാഷ്ടകം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ, നമ്മൾ സത്സംഗത്തിൽ കേട്ടിട്ടുണ്ടാവും ചൊല്ലുന്നത്. അത് മാത്രമാണ് ആരുടെ ഉള്ളത്, ചൈതന്യ മഹാപ്രഭുവിൻ്റെതായിട്ടുള്ളത്. ബാക്കി അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ട് രൂപഗോസ്വാമി രചിച്ചതാണ് ബാക്കി എല്ലാതും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ഒരു ഉപദേശാമൃതത്തിന്റെ ബാക്കിൽ പറയുന്ന ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് പറയാനുള്ളത്. അപ്പൊ അതില് മെയിൻ ആയിട്ട് നമുക്ക് അറിയേണ്ടത് രൂപഗോസ്വാമി 6 ഗോസ്വാമിമാരെ കുറിച്ച് നമുക്കറിയണം. ഷഡ്ഗോസ്വാമിമാര് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസഗോസ്വാമി, 6 പേര്. പിന്നെ ഗോസ്വാമി എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവരെ ഗോസ്വാമിമാരെന്ന് പറയും. നിയന്ത്രിക്കാൻ സാധിക്കാത്തവര് ഗോദാസൻ എന്നറിയപ്പെടും. അത് മനസ്സിലായി. പിന്നെ നമുക്ക് ഈ ഉപദേശാമൃതത്തിന്റെ ഗോസ്വാമി ക്ലാസിഫിക്കേഷൻ ഒന്നുകൂടി പറയും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവര് ഗോസ്വാമിമാര്, സാധിക്കാത്തവര് ഗോദാസന്മാര്, ഇന്ദ്രിയങ്ങളുടെ ദാസന്മാരാണ് അവര്. പിന്നെ നമ്മള് ഉപദേശാമൃതം നമുക്ക് മനസ്സിലായി 11 ഉപദേശങ്ങളാണ്. അത് ഭക്തി എന്താണ് പറയുന്നത്, നമുക്കത് എങ്ങനെയാണ് നമ്മളെ ഭക്തി കൊണ്ടുവരേണ്ടത്, ഭക്തിയെ കുറിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ആ ഭക്തി മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്തറിഞ്ഞിരിക്കണം, ഈ ഉപദേശങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അത് രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് കൊടുത്ത 11 കത്തുകളാണ് ഈ 11 ഉപദേശങ്ങളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലായി. അപ്പൊ അത് ഓരോന്നോരോന്നായിട്ട് നമ്മളത് പഠിക്കും. പിന്നെ അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് എന്ത് മനസ്സിലാക്കി തരാം, ഭക്തി എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യമല്ല, നമ്മൾ സമൂഹത്തിൽ, അതായത് സത്സംഗമായിട്ടാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടത്. പിന്നെ വേറെന്താ നമ്മൾ പറഞ്ഞത്, ഇത് ഉപദേശാമൃതത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഉപദേശങ്ങളിൽ കാര്യം പറയുന്നത്, ഒന്ന് ചൈതന്യ മഹാപ്രഭു ഈ ഭക്തി പ്രചരിപ്പിക്കുമ്പോൾ ഇത് ഇത്രയും പ്രചരിക്കുമെന്നും ഇത് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് നിർദ്ദേശം തരാനായിട്ട് ഒരു ഗുരു ഇല്ലെങ്കിൽ പോലും ഈ ഉപദേശം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ യഥാർത്ഥ വഴിയിലൂടെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അതാണ് രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞത്. പിന്നെ നമ്മൾ ഒരു പോയിന്റ് പറഞ്ഞു, ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വികാരമല്ല, അതെന്താണ്, നമ്മുടെ അച്ചടക്കമുള്ള ഒരു ജീവിത ശൈലിയാണെന്ന് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ ഇത് ഭക്തിയുടെ രസങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഇത് മനസ്സിലാക്കിയാലാണ് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുക, ഉപദേശാമൃതം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഉപദേശാമൃതം പഠിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പുസ്തകമാണ് ഇത്, പഠിക്കാനായിട്ട് വളരെ എളുപ്പമാണ്, നമുക്ക് മനസ്സിലാക്കാനും. ഒരു സംശയം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ഗോസ്വാമികൾ, മറ്റൊന്ന് പറഞ്ഞ ഗോദാസൻ. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ നിങ്ങൾക്ക് ഇതുവരെ? മാതാജി ചൈതന്യ മഹാപ്രഭു ദാസഗോസ്വാമി എന്ന് പറയുന്നത് അതുകൊണ്ടാണോ? അത് ഗോസ്വാമിമാരെ പേരാണത്. അല്ല, അപ്പൊ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഗോദാസൻ അത് രാസൻ അതെല്ലാവരിലും ഉണ്ടല്ലോ. ഇപ്പൊ നമ്മള് ഇപ്പൊ എല്ലാവരുടെ പേരിൽ അങ്ങനെയാണ്. എന്താണ് ഇപ്പൊ നമ്മള് ദീക്ഷ എടുത്ത എല്ലാവരുടെ പേര് എങ്ങനെയാ വരുന്നത്? ദാസ, ദേവി, ദാസി ദാസ. എന്നല്ല വരുന്നത്. ആ ഗോദാസ്. മാതാജി ഒരു സംശയം. ജീവ ഗോസ്വാമി തെറ്റല്ലാന്ന് രൂപഗോസ്വാമിക്ക് മനസ്സിലായിട്ട് പോലും പിന്നെ എന്താ ഇത്ര കഠിനമായ ശിക്ഷ കൊടുക്കാൻ കാരണം? രൂപഗോസ്വാമി ശിക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഗുരുക്കന്മാരെ അടുത്ത് അല്ലെങ്കിൽ സീനിയർ ആയിട്ടുള്ള വൈഷ്ണവരെ അടുത്ത് നമ്മൾ തർക്കിക്കാൻ പാടില്ല. ഒരിക്കലും നമ്മള് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്ര കഠിനമായ ശിക്ഷ കൊടുത്തത്. അത് ഗുരുനിന്ദയല്ലേ? ഒരു കാരണം കൊണ്ടാണോ ഇത്ര ഗുരുനിന്ദ അത് കഠിനമായ ശിക്ഷ ഏറ്റവും വലിയ കൊടുത്തത്? അപരാധമാണ് വൈഷ്ണവ അപരാധം. ഏറ്റവും വലിയ ഗുരുനിന്ദ അപരാധം. ഗുരുനിന്ദ അല്ല അപ്പൊ അവര് തെറ്റ് പറഞ്ഞാലും ഗുരുനിന്ദ നമ്മളത് അല്ല ഗുരുവിന്, അതായത് നമ്മൾ